ഹലോ. അപ്പോൾ എസൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, നേരത്തെ ഇട്ട വീഡിയോന്റെ പാർട്ട് 2 ആണ്. നമ്മള് അങ്ങനെ ഈ ഒരു അക്യുഡേറ്റ് എന്ന് പറയാൻ പറ്റില്ല, വെള്ളം പോണ ബണ്ടിൻ്റെ അവിടെ ഇറങ്ങിയതാ. അവിടെ മേളിലൊരു ചേട്ടൻ പോകുന്നുണ്ട്. ആ ചേട്ടൻ ഇപ്പം മറഞ്ഞുപോയി. ചുറ്റിനും മലയാണ് ഗൈസ്, ചുറ്റിനും അല്ല, ഒരു സൈഡ് ഫുൾ മലയാ. അതിസാഹസികമായി നമ്മളിവിടെ എത്തി. മഹാഗണിത്തോട്ടം. ഇവിടെ കുറച്ച് കാറൊക്കെ കിടപ്പുണ്ട്, കാറും ഒരു ഓട്ടോയൊക്കെ കിടപ്പുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ ടിക്കറ്റ് നിരക്ക് മുതിർന്നവർക്ക് 50 രൂപയാണ്, കുട്ടികൾക്ക് മുതിർന്നവർ 50 രൂപ, കുട്ടികൾ 10, 15, 13 വയസ്സിലുള്ള 10 രൂപ, വിദ്യാർത്ഥികൾ 10 രൂപ, വിദേശികൾക്ക് 200 രൂപ. സൈഡില് കാറ് 30 രൂപ. ഇതാണ് സ്ഥലം. അപ്പൊ നമ്മളിവിടെ എത്തി. ആദ്യം ഇല്ലിത്തോടും മഹാഗണിത്തോടും ഒന്നും കാണുക എന്നുള്ളതല്ല ഫസ്റ്റ് പ്രിഫറൻസ്. ഇതേ ഇങ്ങനത്തെ എല്ലാ അപ്പവും കുറുമക്കറിയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കീച്ചിയുടെ പോകുള്ളൂ. കുരങ്ങന്മാരുണ്ട്, അത് ഞാൻ ചെറിയ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായി. ഇനിയിപ്പോൾ തുറക്കാൻ നേരത്ത് വരുമെന്ന് അറിയാൻ പാടില്ല. ഇപ്പം ഇവിടെ ഇരിക്കാനുള്ള ചെറിയൊരു കസേരയും കൈത്തോടൊക്കെ ഉണ്ട്. അല്ല, കൈത്തോടല്ല, കസേരയും. ഇനി ഒരു കീച്ചങ്ങട് തുടങ്ങാൻ പോവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലേറ്റ്, കുറുമക്കറി ചൂടാക്കാണ്ട് എടുത്തോണ്ട് വണ്ടിയിലൊന്ന് ചൂടാണ്ടാവും. വണ്ടിയുടെ കൊണം ടൈറ്റ് ആണല്ലോ. ഫോറസ്റ്റ് ഡിവിഷൻകാർ വന്ന് നല്ല പ്രകൃതി രമണീയതയിലിരുന്ന് ഫുഡ് കഴിച്ചണ. ഈ വള്ളീശ്വരിയുടെ മുഖം നോക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ എടുക്കുമ്പോൾ അവൾ കറങ്ങി തിരിഞ്ഞ് ഇപ്പുറത്ത് വരും. അല്ല, ഉറങ്ങാൻ. ആ ഓരോന്ന് കാണിച്ചാൽ കുരങ്ങന്മാരൊക്കെ ഓരോന്ന് അറിയാൻ പാടില്ല. ഇല്ല, അപ്പുറ സൈഡിലൊക്കെ ഉണ്ട്. അത് കുരങ്ങന്മാരെ ഓടിച്ചതാ. സൗണ്ട് കേട്ടാ? ഇന്ന് കുരങ്ങന്മാരെ ശല്യം. ഇപ്പൊ ഗുണ്ടുകളുടെ ഓടിച്ചാണ്ട് ഇപ്പൊ കുരങ്ങന്മാരെ ആ വഴിക്ക് അവിടെ കിടന്ന് ഓടി. അത് നമുക്ക് കണ്ട അവിടെ ഓരോരുത്തരെ കണ്ടോ? അതേ ഇരിക്കണ്ട അവിടെ. അങ്ങനെ കുട്ടികളും തള്ളമാരൊക്കെ ആയിട്ട് ഇഷ്ടമുണ്ട്. ഇപ്പൊ വെടിവെച്ച് കേട്ടപ്പോൾ കുറേയൊക്കെ ഓടി കേട്ടോ. അതേ പോയി. ഇപ്പം ഇങ്ങോട്ട് വരുമെന്ന് അറിയാൻ പാടില്ല. അവിടെ ഉള്ള ആളെന്തോ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കഴിക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാടാണ്, മെയിനാണ്. കണ്ട അവിടെ ഏതാ ചാടുണ്ട്. സ്നേഹനിധിയായ ഭാര്യ കൊതിയിട്ടാണ്ടിരിക്കാൻ ആരുമില്ല. ശ്രദ്ധിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് എവിടെ നിന്നാ ചാടി വീണേന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ എന്തായാലും ഈ വശത്തില്ല, പക്ഷെ ഇത് സ്മെല്ല് പിടിച്ച് വരും. കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകണം. വീഡിയോ കണ്ട ഞങ്ങളവിടെ ഒരു അപ്പത്തിന്റെ പീസും മുളകും ഒക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. പൊരുത്തം നൈസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുപ്പി എടുത്തോണ്ട് പോവും. നോക്കി, പേടി എന്ന് പറയുന്നത് ഇല്ലാന്ന് മനസ്സിലായി. പേടി ആർക്കാ? വന്നു പപ്പ കൊടുക്കും എന്നാ തോന്നണേ. മണം പിടിക്കണ്ട്. എടുത്ത് ഉഷാമ ഉണ്ടാക്കിയപ്പം മുളക് അതൊക്കെ പറ. അടുത്തുനിന്നൊക്കെ എടുക്കണം. ഇത്രയും മതി. അത് വെറുതെ ഒരു വീഡിയോ ഇട്ടെടുത്തു. മുളകെല്ലാം വലിച്ചു കയറ്റുണ്ട്. എരിഞ്ഞ് ചാവോ പോയി. ഓടിക്കോടി മോളെ. കിഷ്കിന്താ കണ്ട് എല്ലാരും കണ്ടല്ലോ അല്ലേ. ഇനി ഇവിടെ നമ്മൾ
നടന്ന് അകത്തേക്ക് കുറച്ചധികം പോകാണ്ട് ഇതിൻ്റെ അകത്ത് ഉള്ള തേക്കിൻകാട് അല്ല മഹാഗണിയുടെ അവിടെ വെച്ചാണ് മറ്റേ പുലിമുരുകൻ്റെ മറ്റേ പുലീനെ കൊണ്ടുവരാണ്ടുള്ള ഫൈറ്റ് സീനും മോഹൻലാലിൻ്റെ ചാട്ടവും ഒക്കെ എടുത്തേക്കണതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നല്ല വഴിയാണ്, ഇടയ്ക്കിടയ്ക്ക് എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ അറ്റം വരെ എടുത്തെങ്കിൽ ഫോൺ കംപ്ലീറ്റ് ഫുള്ളാവും. മല്ലീശ്വരി എത്തിയില്ല, അതുകൊണ്ടാണ്. നേരെ നോക്കിയാണെന്നുണ്ടെങ്കിൽ താഴെ നിറച്ച് വേരുകളാണ്. മഴ വന്നു കഴിഞ്ഞാൽ പെട്ട് കുട എടുത്തിട്ടുണ്ട്, എന്നാലും പെടും. ഇവിടെ ഇരിക്കാനുള്ള ചെറിയൊരു ചെയർ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കംപ്ലീറ്റ് വരാണ്. താഴ്ത്തു നോക്കി കിടന്നില്ലെങ്കിൽ തട്ടി തലാന്തല്ലി വീഴും. നോക്കി കിടക്കാം. ഇവിടെ നമുക്ക് വെള്ളത്തിന് ഒഴുകണ സൗണ്ട് കേൾക്കാം കേട്ടോ. ഓ ഇരിക്കാനേ പറഞ്ഞുള്ളൂ, മുടിയൊന്നും അഴിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള വഴിയാ, ഇത്തിരി പോകുമ്പോൾ കല്ല് വഴിയാണ്. നോക്കി നടക്കണം. പക്ഷെ വീഡിയോയിൽ കയറ്റുമ്പോൾ കല്ലുള്ള വഴി കൂടി സാഹസികത കാണിക്കണ്ട, അത് ഈ സമയത്ത് വേണ്ട. 500 മീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ജീവികളും മലയണ്ണാനും ഒക്കെ ഉണ്ട്. ഇന്ന് കുരങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ അവിടെ എന്തോ ഗുണ്ട് പോലെ എന്തോ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വഴി കുറച്ച് അങ്ങോട്ട് അധികം അകത്തേക്ക് നടക്കണം. ഒരു 500 മീറ്റർ ഏകദേശം ഉണ്ടെന്ന് തോന്നണേ. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് അവിടുത്തെ വെള്ളത്തിൻ്റെ സൗണ്ട് അടിപൊളിയായിട്ട് കേൾക്കാം. വഴി ഒന്നും പറയാനില്ല, നല്ല അടിപൊളി വഴിയാണ്. വഴിയെന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു മൈൻഡ് വേറൊന്നും ആലോചന ബഹളമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ അങ്ങ് പോവാം. ഇതിപ്പോൾ ക്ഷീണിക്കുന്ന അറിയാൻ പാടില്ല, ഇപ്പം നടക്കുന്നുണ്ട്. അപ്പം 2 കഴിച്ചതിൻ്റെ ആവേശത്തിൽ നടക്കുവാണ്. ബാറ്ററി ചാർജ് അവിടെ എത്തുമ്പോഴത്തേക്കും തീരും. പക്ഷെ ഞാൻ അപ്പവും അല്ല പഴവും ഞാൻ പക്ഷെ പഴവും ആപ്പിളും എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇനി അങ്ങോട്ടുള്ള വഴി ചെല്ലുമ്പോൾ കാണാം. അവിടെ കണ്ടോ കൊട? ഇല്ല, ആ ചേച്ചി അവിടെ ഇരിക്കണ്ട. അവിടെ നമ്മൾ പാസ് കാണിക്കണം. ആ ചേച്ചി അവിടെ നിന്ന് വീഡിയോ ആണ്. ഇവിടേക്ക് ഇപ്പോൾ നെറ്റ്വർക്ക് വന്നുകൊണ്ട് ഇവർക്ക് സമയം പോകുന്നുണ്ട്. പണ്ട് നെറ്റ്വർക്കും ഒന്നും ഉണ്ടാകാത്ത കാലമുണ്ട്. ആ സമയത്ത് ആ ചേച്ചിയോ ചേട്ടനോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. വേറെ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. ആകെ ഇതേപോലെ വന്നവരെ പാസ് മേടിക്കുക. പക്ഷേ ഇപ്പോൾ ഇവിടെ നെറ്റ്വർക്കും കാര്യങ്ങളെല്ലാം കിട്ടി തുടങ്ങിയതുകൊണ്ട് അവർക്ക് അവിടെ ഇരുന്ന് എന്തെങ്കിലും റീലോ വീഡിയോയോ സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കാം. കണ്ടോ വിജനമായിട്ടുള്ള വഴി, നല്ല സുഖമാണ്. ചെറിയൊരു കൂളിംഗ് ഉണ്ട്. ആ ചേച്ചിയുടെ ഇപ്പോൾ ചോദിച്ചു, അതെടുക്കാൻ പറ്റില്ല. അപ്പോഴേക്കും വേറൊരു ഫോൺ കോളും കൂടി വന്ന് ക്ലാഷായി. ആന ഇപ്പം ഇറങ്ങാറില്ല എന്നാണ് പറഞ്ഞത്. പണ്ട് ആന ഇറങ്ങുമായിരുന്നു, ഇപ്പം ആന ഇറങ്ങലില്ല കുറേ നാളായിട്ടെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ അവിടെ അപ്പുറം ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് അടച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ആന ഇറങ്ങാത്ത. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു സ്ഥലമുണ്ട് പ്ലാന്റേഷൻ ഏരിയ ആയിട്ട്, അവിടെ പുലി ഇറങ്ങാറുണ്ട്. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് വരെ പുലി ഇറങ്ങിയതാണ്. ഇപ്പം ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പണ്ട് ഇവിടെ കൂടി ആനത്താരയൊക്കെ ഉണ്ടായിരുന്നതാണ്. നമുക്ക് പോകുമ്പോൾ പിണ്ട അവിടെ ഇവിടെ കിടക്കണ കാണാമായിരുന്നു ഒരു കൊല്ലം മുമ്പ് വരെ. ഇപ്പം എന്താണോ അവിടെ എന്തെങ്കിലും ഫെൻസിങ് കാര്യങ്ങളൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടാവാം. അതുകൊണ്ട് ഇപ്പോൾ ആനയുടെ ശല്യമില്ല. എനിക്ക് ആ ചേച്ചിയൊക്കെ എങ്ങനെയാണല്ലോ ഇരിക്കണം അവിടെ ഒറ്റയ്ക്ക്. അയ്യോ, എന്തെങ്കിലും ഒരു ഇത് വന്നാൽ കൂടി അറിയാൻ പറ്റില്ല അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആൾക്കാർക്ക്. ഇനി അവിടുത്തെ ആ ചേച്ചിയുടെ പോയിൻ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അറ്റത്ത് വെള്ളത്തിൻ്റെ അവിടെ എത്തുമ്പോൾ മാത്രമേ ഇവിടെ ഗാർഡന്മാരും ആൾക്കാരുള്ളൂ. ആ ശരിക്കും റിസ്ക് പിടിച്ച ജോലി തന്നെയാണ്. നമ്മളൊക്കെയാണെങ്കിൽ മുള്ളിപ്പോയേനെ. ഇത് കണ്ട സൗണ്ട് കേട്ടാ? എന്നാലും ഫോട്ടോ എടുക്കാൻ പറ്റിയ ഫോട്ടോ എടുത്തന്നെ. ഈ മരത്തിന്റെ പേര് കണ്ടോ? എന്താ വേരല്ല, ആ വേര് തന്നെ. ഇതാ നോക്കി, നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇരിക്കാം. പക്ഷെ ഞാൻ ഇരിക്കുന്നില്ല. പോസ്റ്റ് ചെയ്തോ, ഫോട്ടോ എടുക്കാം. വിശ്രമവേളകൾ ആനന്ദകരമാക്കുക. എന്താ ആനന്ദം? വിശ്രമം നല്ല അടിപൊളി സ്ഥലത്ത്. നമുക്ക് ഇതേപോലെ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിട്ട് അവിടെ ഇതേപോലെ ഒരു ഇതൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കായിരുന്നു, ഒരു പണിക്കും പോകാണ്ട്. എന്തൊരു സുഖമല്ലേ? ഞാൻ പറഞ്ഞു അയ്യേ നിനക്ക് ഫോൺ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു.
പിണ്ടം ആനപ്പിണ്ടം കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ഓർത്തിട്ട് ചോദിച്ചു. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പം ഇറങ്ങണില്ല, ഫെൻസിങ് എന്തെങ്കിലും കെട്ടിയിട്ടുണ്ടാവും ഞാൻ പറഞ്ഞായിരുന്നു. ഇതേ ആ നടു ഏരിയയാണ്. ഇവിടെ എവിടെയൊക്കെ വെച്ചാണ് പുലിമുരുകൻ്റെ ഷൂട്ടിങ് കാര്യങ്ങൾ നടന്നേക്കണത്. അതിപ്പോൾ ഇതിൻ്റെ ആൾക്കാരുടെ ഇതിനകത്തായിക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയൊക്കെ ഇരിക്കും. എന്തായാലും ഇതിൻ്റെ ഇടയിൽ കാര്യങ്ങളാണ്. അടാ എല്ലാ സൗണ്ടും, കിളികളുടെ സൗണ്ടും എല്ലാം കാണാം, കേൾക്കാം. നമുക്ക് നോക്കാം. പക്ഷേ നമുക്ക് നല്ലോണം കേൾക്കാം കേട്ടോ. ഇത്തിരി ഇറങ്ങണം, മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നോക്കിയാൽ നീ അപ്പുറം കൂടി ഇറങ്ങിയാൽ മതി, ഇവിടെ കൂടി ഇറങ്ങണ്ട, അങ്ങനെ ഇറങ്ങും. അന്ന് വന്നപ്പോൾ കടപുഴകി ഉണ്ടാകുന്നറിയില്ല. കടപുഴങ്ങി വീണ് കിടക്കുക. എന്താ മരത്തിൻ്റെ പേരല്ലേ വഴിയാണ്. അതുകൊണ്ട് കൂടുതൽ വീഡിയോ ഞാൻ എടുക്കുന്നില്ല. കണ്ടത് ഇതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ നടക്കണം. അത് വെയിലടിക്കണമല്ലോ ഉണങ്ങാൻ. അതിലും നല്ല ഫ്രഷ് എയർ അടിച്ച് വല്ലപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നോട്ടെ. നമ്മൾ ഈ പൊല്യൂഷൻ്റെ അകത്താണ് കിടക്കണം. പക്ഷെ എന്താ ഫീൽ എന്നറിയാം, ഫ്രഷ് എയർ. നമുക്ക് അങ്ങനെ ഓക്സിജൻ ഇങ്ങനെ ഇൻടേക്ക് ചെയ്യണത് അറിയാൻ പറ്റും. എന്താ പറയുക, എൻ്റെ വീട്ടിലൊക്കെയാണ് ഭയങ്കര പൊല്യൂട്ടഡ് ഏരിയ ആണ്. എന്താ വെച്ചാൽ കൊച്ചി നഗരത്തിൻ്റെ നടുക്കായിട്ട് കിടക്കണ ആളാണ് ഞാൻ. മെട്രോ, കാക്കനാട് മെട്രോ പണിയുണ്ട്. നമ്മുടെ വീട്ടിൽ വെറുതെ ഒരു വണ്ടി കഴുകിയിട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പോൾ ഫുൾ പൊടിയായിരിക്കും. അവിടെ നിന്നൊക്കെ ഇവിടെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിത് തുമ്മാനും കൂടി തോന്നണില്ല. എനിക്കൊക്കെ ഡെയിലി അലർജറ്റിക് ഉള്ള ആളാണ്, മൂക്കിൽ ഒഴിക്കണം, വരുന്നൊക്കെ ഒഴിക്കണം. ഇവിടെ നിന്നും വന്നു കഴിഞ്ഞാൽ തുമ്മല കാര്യങ്ങളൊന്നുമില്ല. നല്ലോണം ഇങ്ങനെ വലിക്കുക. ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു മാസത്തേക്കുള്ളൊരു ലങ്സ് ക്ലിയർ ആയി കിട്ടും തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ വരുമ്പോൾ നല്ല ക്ലൈമറ്റ് കണ്ട, മഴ ചാറുണ്ട്, കുട സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്തെത്തി. ഇത് അപ്പുറേ നമുക്ക് കാണാൻ പറ്റും. കണ്ട ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഫെൻസിങ് ഒക്കെ കെട്ടിയിട്ടുണ്ടാവുമെന്ന്. കണ്ട ഇതാണ് ആനയും കാര്യങ്ങളൊന്നും വരാത്ത. കണ്ട ഫെൻസിങ് വേലി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറമാണ് നമ്മുടെ ഇത് ഏഴാറ്റുംകോയിട്ടും പിന്നെ പാണിയേലിപ്പോരായിട്ടും എല്ലാമായിട്ടും യോജിക്കണ ഇതാണ്. ബാക്കി നമുക്ക് ആ താഴത്തേക്ക് ഇറങ്ങി അവിടുത്തെ ഇതിൽ ചെന്നിട്ട് കാണാം. ഇതൊക്കെ വെച്ചാൽ നമുക്ക് അധികം എക്സ്പെൻസും കാര്യങ്ങളും ഇല്ലാണ്ട് വന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റിയ സ്ഥലമാണ്. നമ്മുടെ എറണാകുളത്ത് തന്നെ കിടക്കുന്ന സ്ഥലമല്ലേ. നമ്മുടെ എറണാകുളത്ത് ഇങ്ങനെ സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അതിശയമാണ്. നമുക്ക് അധികം ചിലവൊന്നുമില്ല. അവിടെ 50 കാണിച്ചില്ല, 50 രൂപ വെച്ച് കൊടുക്കുക, നല്ല വണ്ടി ഉണ്ടെങ്കിൽ കൊടുക്കുക, നടക്കുക. ഭക്ഷണം നമ്മൾ കയ്യിൽ തന്നെ കൊണ്ടുവരിക. ഹോട്ടൽ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. എന്നിട്ട് നമുക്കിത് അകത്തേക്ക് കയറ്റാം. ഇവിടെ നിന്ന് എവിടെ വെച്ചാൽ കഴിക്കുക. പിന്നെ പ്ലാസ്റ്റിക്കും ബിവറേജസ് പിന്നെ സിഗരറ്റ് അങ്ങനത്തെ ഒക്കെ പരിപാടിയൊന്നും കൊണ്ടുവരുത്. കാരണം എങ്ങാനും വീണ് കത്ത് പിടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഇവിടെ വന്നാൽ ഒരു വൈകുന്നേരം വരെ വെള്ളത്തിലൊക്കെ നല്ല നനഞ്ഞ് കുളിച്ച് ഒരു എന്താ പറയുക, ഒരു പേടിക്കണ്ട. കാരണം അവർ കറക്റ്റായിട്ട് ഇപ്പം പണ്ടൊക്കെ ഒന്നും കെട്ടിയിട്ടൊന്നും ഉണ്ടാവുകയൊന്നുമില്ലേ. ഇതൊരു വേലി പോലെയൊക്കെ തിരിച്ച് കെട്ടിയിട്ടുണ്ട്. എന്തോരം സ്ഥലത്ത് മറ്റേ ആഴമുണ്ട്, അങ്ങനെ സംഭവം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ടതായിട്ട് ആവശ്യമില്ല. പിന്നെ നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. ബാക്കിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ കാണിക്കാം. ഇതേപോലത്തെ ഇടങ്ങളിൽ നിന്നും ഭക്ഷണം കഴിക്കാം, എല്ലാം ചെയ്യാം. പിന്നെ ഡ്രസ്സ് മാറാനുള്ള ഉണ്ട്, അതൊക്കെ മാറാം. എല്ലാവരുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം എൻജോയ് ചെയ്ത് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളത്തിൽ കിടന്ന് അതൊക്കെ. അവിടുത്തെ ആൾക്കാരൊക്കെ വന്നേക്കണണ്ട, അവരൊക്കെ ഫാമിലി ആയിട്ട് കേട്ട് വന്നേക്കുക. പല വെറൈറ്റി ചിത്രശലഭങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ അങ്ങോട്ട് ടോയ്ലറ്റ് കാര്യങ്ങളുണ്ടാക്കാം, നമുക്ക് നൈസായിട്ട് പിന്നെ നടക്കാം. പ്രകൃതിയുമായി ഇഴകിച്ചേരുക, പക്ഷേ പുഴയിൽ ഒഴുകി പോവാതിരിക്കുക. കണ്ടാ ഇപ്പൊ വെള്ളം കൂടിയുണ്ട്, മഴ കാര്യങ്ങൾ ആയിട്ട്. കണ്ടോ ഇപ്പൊ ആ കയറ് വലിച്ചു കെട്ടിയാണ്. കണ്ടാ പണ്ട് ഞങ്ങൾ വരുമ്പോ അതിന്റെ അപ്പുറമായിട്ടാണ് കണ്ടത്. ഇവിടെയൊക്കെ പാറകളും കാര്യങ്ങളും ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും, ഇരിപ്പിടമല്ല പാറയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. നമുക്ക് കാണാം. ഇതൊക്കെ നടന്ന് ഏകദേശം ഒരു 10-20 മീറ്റർ കഴിഞ്ഞപ്പോഴാണ് വെള്ളം വന്നത്. അവിടെ വരെ നമുക്ക് കുളിക്കാം. അവിടെ അവരെ കയറിട്ട് ഇപ്പോൾ വെള്ളം കയറിയേക്കണോണ്ട് ഇവിടെ കയറ് ഇവിടെയൊക്കെ നിന്ന് ഇപ്പോൾ കുളിക്കാൻ പറ്റും. നമ്മൾ ഉടുപ്പൊന്നും എടുത്തുള്ള ഇങ്ങോട്ടായിട്ട് വന്നതല്ലല്ലോ.
ആ ചേച്ചി ഗാർഡ് പറഞ്ഞു കേട്ടോ, ഇവിടം വരെ ഈ മഴയത്ത് വെള്ളം കയറിയതാന്ന്. മൊത്തം കയറും, തവണ കുറവായിരുന്നു അവർ പറയണേ. ഇപ്പം നമുക്ക് അങ്ങോട്ട് നീങ്ങിന്നെടുക്കാനേ മഴ ആയതുകൊണ്ട് ഉണ്ടാ. നമ്മൾ ഇങ്ങോട്ടാ വന്നെങ്കിൽ എന്തായാലും ഉടുപ്പെടുത്തിട്ട് വരുള്ളായിരുന്നു. പക്ഷെ ഒരു പ്ലാനും ഇല്ലാണ്ട് വന്നതാണ്. ഇതാണ് പറയുന്നത് പ്ലാൻ പണി പണ്ണം. ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇവർ പറയണായിട്ട് ഇറങ്ങണം. കാരണം വെച്ചാൽ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ മരിച്ചിട്ടുള്ളതാണ്. കേൾക്കാണ്ട് ഈ എന്താ പറയുക നെകിളിപ്പ് കൂടിയിട്ട് പോവും. ഇവിടെ പാറയിലൊക്കെ ഓരോ കുഴികളുണ്ടാവും. ആ കുഴിയിലേക്ക് കാല് പോയി കഴിഞ്ഞാൽ അഗാധ കറുത്തം പോലത്തുള്ള കുഴിയായിരിക്കും. അങ്ങനെ പോവും. ഇല്ലേ ഇത് അവിടെ എടുത്തതിൽ പ്ലാസ്റ്റിക് എടുത്ത് വലിച്ചിരുന്നു. അവൻ എന്തിൻ്റെ കേടാന്ന് ആർക്കറിയാം. എവിടെ വലിയ അറ്റത്ത് അവിടെയൊക്കെ മീൻ പിടിക്കണ്ട ആളുകള്. അപ്പോൾ ഇത് നീക്കി കെട്ടും നമ്മുടെ സൗകര്യത്തിന്. ഇപ്പം നമുക്ക് ഇവിടം വരെയൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ കിടക്കാൻ നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ നല്ല ശരീരം മഴ കുറഞ്ഞു കേട്ടോ, കുറഞ്ഞു. നല്ല അസലായിട്ട് കിടക്കാം. ഇത് പാണിയേലിപ്പോര് പിന്നെ എന്താ പറയാ അതിരപ്പള്ളി വെള്ളച്ചാട്ടം, ഏഴാറ്റുമുഖം, തുമ്പൂർമുഴി ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്, കണക്റ്റഡ് ആണ്. തുമ്പൂർമുഴിയിൽ ഞാൻ പോയിട്ടില്ല. ഞാനും പോയിട്ടില്ല. തുമ്പൂർമുഴി കടന്ന് അപ്പുറത്തേക്ക് പോയാൽ നമ്മുടെ ഏഴാറ്റുമുഖം ആണെന്നാണ്. തുമ്പൂർമുഴി നമ്മൾ രണ്ടുപേരും പോയിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും അടിപൊളി കേട്ടോ. മഴ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ട ശാന്തോയി പുഴ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇപ്പം ഇന്നിവിടെ ഇങ്ങനത്തെ സമയത്ത് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ശല്യം ബഹളമൊന്നും ഇല്ല കേട്ടോ. സുഖസുന്ദരമായിട്ട് എവിടെയാണെന്ന് വെച്ചാൽ ഇരുന്ന് കുളിച്ച് ആയിട്ട് പോവാം. നമ്മളിങ്ങോട്ടല്ല വന്നത്, അതുകൊണ്ട് തന്നെ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അല്ലെങ്കിൽ ഈ സമയത്ത് എന്താ പറയുക പ്രസവം എടുത്തിരിക്കുന്ന സമയമല്ലേ ഉള്ള. അപ്പോൾ നല്ല ഒഴുക്ക് വെള്ളത്തിൽ വയറൊക്കെ വെള്ളത്തിൽ കൊള്ളണം, വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ പറയൂലേ ഒഴുക്ക വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ഇത് തട്ടുമ്പോൾ കൂടുതൽ അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ കുറയുന്നത് തന്നെ. ആന ഇല്ല, അത് ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ടായില്ല. ആനയുടെ കാര്യത്തിൽ ആനേനെ കുളിപ്പിക്കുമ്പോൾ ഒഴുക്കുള്ളത് കുളിപ്പിക്കണം. ആ ഒഴുക്ക് വെള്ളത്തിൻ്റെ ഇത് തട്ടുമ്പോൾ ആനയുടെ ദഹനക്കേട് കാര്യങ്ങളൊക്കെ മാറും. അങ്ങനെ അതിനകത്ത് പറഞ്ഞേക്കാം. എനിക്ക് ആനക്കമ്പ് ഇത്തിരി ഉണ്ട്, അതിൻ്റെ വീഡിയോ ആണ് ഞാൻ കൂടുതലായിട്ട് കാണണേ. അപ്പോൾ അതേപോലെ ഈ ഒഴുക്ക് വെള്ളത്തിൽ മനുഷ്യനും നല്ലതാണ്. ബാക്കിയിരുന്ന് കണ്ട കുട്ടി ഉണ്ടാ പോണണ്ട ഹൈ കണ്ട ആറ്റിറ്റ്യൂഡ് ഡൂബ കണ്ടോ. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കുറച്ചു നേരം കഴിയുമ്പോൾ ചൂടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ നല്ലോണം മഴ കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ചൂടായി. എവിടെന്നാന്നറിയോ? ഇല്ല, മറ്റേ ഗാർഡ് ചേച്ചി തന്നതാ. അവിടെ ഇരിപ്പുണ്ട്. ചേച്ചിക്ക് ആരോ കൊടുത്തതാ. പക്ഷെ ഞാനിപ്പോൾ ഷുഗർ കട്ടാണ്, അതുകൊണ്ട് ഞാനിത് എൻ്റെ ഹസ്ബൻഡിന് സ്നേഹപൂർവ്വം കൊടുത്തു. വെയിൽ വന്നു തുടങ്ങി. ഇതിൻ്റെ അപ്പുറേ പാണിയേലിപ്പോരാണ്ടാ, പെരുമ്പാവൂർ പാണിയേലിപ്പോരിൻ്റെ ആണ്. അവിടെ മറ്റേ ഫോറസ്റ്റ് ഗാർഡ് ആൾക്കാരും പിന്നെ ഈ കാടിനകത്ത് വഴി അറിയുന്ന ആൾക്കാരൊക്കെ വലിയ കാണുന്ന കണ്ട ആ പാറയുടെ ഭാഗത്തൊക്കെ വരും. അല്ലാണ്ട് വേറെ ആളെയും കടത്തി വിടില്ല. അല്ലാണ്ട് പാണിയേലിപ്പോന് സെപ്പറേറ്റ് അപ്പുറം ഏരിയ ഉണ്ട് നിൽക്കാനായിട്ട്. അതും ഇതുപോലെ തന്നെയാണ്. അവിടെ കുറച്ചും കൂടി ഡേഞ്ചറാണ്, ഇതിലും ഡേഞ്ചറാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പാറയിൽ കുഴി ഉണ്ടാവുന്നു, അത് ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ ചെരുപ്പ് ഊരിടാൻ നേരത്ത് ഇത് കരയിലായിരുന്നു. ഇപ്പം ഇത് ഇത്രയും വെള്ളത്തിലായി. നമുക്ക് കുറച്ച് കയറ്റി വയ്ക്കാം, എന്നിട്ട് വെള്ളം കൂടണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് സമയം ഇപ്പോൾ 1:30 മണി. ഉച്ച സമയം കൊണ്ട് വെയിലേറ്റാണ്. വെള്ളം ഇനി കൂടണ്ടോ നോക്കാം. നോക്കൂ, വെള്ളം കയറിയിരിക്കുന്നു. കുറച്ചും കൂടി കയറാൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇവിടെ നിന്ന് പോവുകയാണ്. മഴയും കാര്യങ്ങളും വരുന്നുണ്ട്. മഴ പെയ്യും പോകും. അപ്പം ഇതേപോലത്തുള്ള വീഡിയോകൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വന്നായിരിക്കും. ഇതിപ്പോൾ അവിചാരിതമായിട്ട് വന്ന് പെട്ടതാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ കുളിസീനും കൂടി ഇട്ടാണ് ഞങ്ങളുടെ ഇങ്ങോട്ടാന്നറിയില്ല. അല്ലെങ്കിൽ കുളിസീനും കൂടി ഉണ്ടായേനെ. ഇതിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. വേറെ വല്ലയിടത്തോട്ടും പോകണമെന്ന് പറഞ്ഞാണല്ലോ ഇറങ്ങിയ.
അത് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ പണ്ടത്തെ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യാം. അത് ആഡ് ചെയ്യാം. ചെറിയ കുളിസീൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലായിടത്തും പറഞ്ഞ് ചെയ്യിക്കുക. ഇപ്പോഴും അങ്ങോട്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടാനുള്ള കൂട്ടി തള്ളി ഞങ്ങളെ പൊക്കത്തേക്ക് ഇതേപോലെ സിറ്റിയിൽ നിന്നൊക്കെ മാറി കുറച്ച് കാമായിട്ട് 1 ഡേ ട്രിപ്പ് അടിക്കാൻ ആഗ്രഹിക്കുന്നവർ, എറണാകുളം ബേസ് ഉള്ളവരൊക്കെ ഇങ്ങോട്ട് വരിക. നല്ലൊരു വന്നിട്ടുണ്ടാവും. ഇതേപോലത്തുള്ള സ്ഥലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് പോവാം. ഇനിയിപ്പോൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡേറ്റ് എടുത്ത് വരുന്നതുകൊണ്ട് കുറച്ച് കുറവായിരിക്കും. പക്ഷേ ഇത് കുറച്ച് കുറവായിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇതിനകത്ത് ഇട്ടിട്ടൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ പണ്ട് ഇതേപോലെയൊക്കെ പോകാറുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഈ ചാനലും കാര്യങ്ങളൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ സംഭവങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഓരോ വഴിയും ഒരു ലക്ഷ്യമില്ലാണ്ട് ഇങ്ങനെ വണ്ടിയിൽ കിടന്ന് കറങ്ങി പ്ലാന്റേഷൻ റൂട്ടിലൊക്കെ പോയി എല്ലായിടത്തും പോയിട്ടുണ്ട്. ലക്ഷ്മി എസ്റ്റേറ്റ് അങ്ങനെയുള്ള മാങ്കുളം അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. വാരണാസി അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. അന്നേരം ഇതിനുള്ളൊരു ത്വര ഉണ്ടായെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം നല്ലോണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാനെ. ഇപ്പോഴാണ് നമുക്ക് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് അതായിന്ന് തോന്നണു. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോൾ